Hello friends, my vlogs in a pudier episode like Alarm South up and Yan Parijipatam, either the Maka Pravasi allergy Ulurunda, allergy Ulurk, Namala Jolika Pom, and the Gilum Podi Edju, and the Gilum Kari, the Maka Petana allergy were around allergy Ulur Karia. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പ്രതീക്ഷിക്കാതെ വല്ല പൊടിയോ അല്ലെങ്കിൽ നമുക്ക് അലർജി ഉണ്ടാക്കുന്ന തരത്തിൽ എന്തെങ്കിലും സാധനങ്ങളോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കണ്ണ് ചൊറിച്ചിലും മൂക്കൊലിപ്പും പെട്ടെന്ന് സിംപ്റ്റം ഒക്കെ തുടങ്ങും മൂക്കൊക്കെ കടിക്കാൻ തുടങ്ങും മുഖത്ത് അല്ലെങ്കിൽ കണ്ണിലൊക്കെ നമുക്ക് ചൊറിച്ചിലും ഇതൊക്കെ അനുഭവപ്പെട്ട് നമുക്ക് അലർജിയുടെ ലക്ഷണങ്ങൾ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് തുമ്മലും ഒക്കെ ആയിട്ട് ആളുകൾ വളരെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയുണ്ട് അപ്പോൾ അങ്ങനെയുള്ളവർ വാങ്ങി കഴിക്കേണ്ട അതായത് പെട്ടെന്ന് അതിൽ നിന്ന് നമുക്ക് റിലീഫ് കിട്ടാൻ പറ്റുന്ന സൗദി അറേബ്യയിൽ കിട്ടുന്ന അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ കിട്ടുന്ന ഏറ്റവും നല്ല മരുന്നുകളുടെ ലിസ്റ്റാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക ഇത്തരത്തിൽ ഫാർമസി സംബന്ധമായിട്ടുള്ള അറിവുകൾ ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തും അപ്പോൾ നമുക്ക് മരുന്നുകൾ നമുക്ക് പരിചയപ്പെടാം ഓക്കെ അപ്പോൾ ആദ്യത്തെ മരുന്നെന്ന് പറയുമ്പോൾ ടെൽഫാസ്റ്റ് ആണ് ടെൽഫാസ്റ്റ് 120 mg അപ്പോൾ ഇത് നിങ്ങൾക്കുണ്ടാകുന്ന അലർജി പെട്ടെന്ന് മാറ്റും അപ്പോൾ ഇത് 12 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കാണ് ഉപയോഗിക്കേണ്ടത് ഒരു ഗുളിക ഒരു ദിവസം എന്ന രീതിയിലാണ് ഉപയോഗിക്കേണ്ടത് ഓക്കെ രണ്ടാമത്തേത് ബെയർ കമ്പനിയുടെ ക്ലാരിറ്റീൻ എന്ന് പറയുന്ന ഗുളികയാണ് ഇതും ഫാസ്റ്റായിട്ട് നമ്മുടെ അലർജി മാറ്റും അപ്പോൾ ഇത് 12 വയസ്സിന് മുകളിലുള്ള ആളുകൾ ഒരു ഗുളിക വെച്ചാണ് ഉപയോഗിക്കേണ്ടത് ഏറ്റവും നല്ല കമ്പനിയാണ് ബെയർ കമ്പനിയുടെ ക്ലാരിറ്റീൻ അപ്പോൾ മൂന്നാമതായിട്ട് പറയാനുള്ളത് സൈസാലാണ് ഇതും നമുക്ക് അലർജിക്ക് ഫാസ്റ്റായിട്ട് നമുക്ക് ശമനം നൽകുന്ന മരുന്നാണ് ഇതും 12 വയസ്സിന് മുകളിലുള്ളവർ ഉപയോഗിക്കേണ്ടതാണ് അതായത് ഒരു ടാബ്ലറ്റ് അല്ലെങ്കിൽ 5 മില്ലിഗ്രാം ഉപയോഗിക്കുക അപ്പോൾ നാലാമത്തെ ഗുളിക എന്ന് പറയുമ്പോൾ സെർടെക്കാണ് സെർടെക് 10 mg ഇത് വലിയ ആളുകൾക്ക് അല്ലെങ്കിൽ 12 വയസ്സിന് മുകളിലുള്ള ആളുകൾ ഒരു ഗുളിക വെച്ച് ഒരു ദിവസം ഉപയോഗിക്കുക 12 വയസ്സിന് താഴെ ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാം പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളത് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക അപ്പോൾ അത് കുട്ടികൾക്ക് കൊടുക്കുന്നത് ഫാർമസിസ്റ്റിൻ്റെ ഡോക്ടറുടെ നിർദ്ദേശം തേടുക ഓക്കെ അപ്പോൾ ഫ്രണ്ട്സ് അഞ്ചാമത്തെ എന്ന് പറയുമ്പോൾ ക്ലാരിനസ് എന്ന് പറയുന്ന മരുന്നാണ് ക്ലാരിനസ് എന്ന് ബെയർ കമ്പനിയുടെ മരുന്നാണ് ഇത് നമുക്ക് അലർജിക്ക് മാത്രമല്ല ഇത് ജലദോഷത്തിനും ഉപയോഗിക്കാവുന്നതാണ് അതായത് 12 മണിക്കൂർ ഇടവിട്ട് ഓരോ ഗുളിക കഴിക്കുക അതായത് ഒരു ദിവസം 2 ഗുളിക 12 മണിക്കൂർ ഇടവിട്ട് കഴിക്കുക ഓക്കെ അപ്പോൾ അലർജിക്ക് ഒരുപാട് മരുന്നുകളുണ്ട് അതായത് ക്ലാര ഏരിയസ് ലോറിൻ നിയോറിൻ അല്ലെങ്കിൽ ഡെസ്ലോർ അങ്ങനെ ഒരുപാട് മരുന്നുകളുണ്ട് എന്നാലും ഒരുപാട് പേര് ഉപയോഗിക്കുന്നത് ക്ലാരിറ്റീനും ടെൽഫാസ്റ്റും ഒക്കെയാണ് അല്ലെങ്കിൽ ക്ലാരിനസ് ഒക്കെയാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അലർജിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഫാർമസിസ്റ്റിനെ അല്ലെങ്കിൽ ഡോക്ടറിനെയൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അലർജിയുടെ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കാമെന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നാലും ഏറ്റവും നല്ല റിവ്യൂ ഉള്ള ഒരുപാട് പേര് ഉപയോഗിക്കുന്ന മരുന്നാണ് ക്ലാരിറ്റീനും ടെൽഫാസ്റ്റും ഒക്കെ അപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സെലക്ട് ചെയ്യുക അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ജോലി സമയത്തൊക്കെ ഉണ്ടാകുന്ന അലർജിക്ക് നല്ലൊരു പരിഹാരമായിരിക്കും ഈ മരുന്ന് ഓക്കെ അപ്പോൾ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഗുളികൾ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മറ്റെന്തെങ്കിലും അസുഖങ്ങളുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും തൊട്ടടുത്തുള്ള ഫാർമസിയിൽ പോവുക ഫാർമസിയിൽ പോയതിന് ശേഷം അവിടെ ഫാർമസിസ്റ്റിനെ കണ്ടതിന് ശേഷം അവരുടെ ഉപദേശം തേടിയതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക ഈ ഗുളികളുടെ മറ്റ് ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം അപ്പോൾ അതും കൂടി നിങ്ങൾ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങളത് ഉപയോഗിക്കുക അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ബൈ